നമസ്തേ. ഇന്ന് നമ്മൾ പ്രവീൺ പൂർവാർദിലെ ആദ്യത്തെ പേപ്പറിലുള്ള നിബന്ധ സൗരഭിൽ നിന്നും ആദ്യത്തെ പടം ദക്ഷിൺ കി ഗംഗ ഗോദാവരി എന്നുള്ളതിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അത് എഴുതിയിരിക്കുന്നത് ശ്രീ കാക്ക കലേക്കറാണ്. അദ്ദേഹത്തിൻ്റെ ജീവനി. കാക്ക കലേക്കർക്ക ജന്മ ജീവനി. കാക്ക കലേക്കർക്ക ജന്മ സൺ അഡാരസോ അഡാസ് ഇക്കോ महाराष्ट्र के सतारा नगर में हुआ. मराठी गुजराती हिंदी बंगला और अंग्रेजी भाषाओं का अध्ययन करे बहुभाषी सिद्ध हुई. काका कलेकर 1885 महाराष्ट्र के सतारा जिले जनिच्चत. अदेहम मराठी गुजराती हिंदी बंगला कूड़ा इंग्लिश भाषा पढ़िच्चु बहुभाषी पेरे एडुत्तु. ശാന്തി നികേതൻ മേ ഗുരുജി കെ സാത് കുച്ചസമയ രേനെ കെ ബാദ് ഗാന്ധിജി കെ കൈനേപ്പർ ഗുജറാത്ത് വിശ്വവിദ്യാലയയ്ക്ക് കുൽപതി ബനെ. ശാന്തി നികേതനിൽ ഗുരുജിയോടൊപ്പം കുറച്ച് സമയം താമസിച്ചതിന് ശേഷം ഗാന്ധിജി പറഞ്ഞതനുസരിച്ച് ഗുജറാത്ത് വിശ്വവിദ്യാലയത്തിൽ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ചാൻസലറായിരുന്നു. പുരുഷോത്തം ടണ്ടൻ കെ സാത് ഹിന്ദി പ്രചാരകാരി കർണയിലകി. പുരുഷോത്തം ടണ്ടനു കൂടെ ചേർന്ന് ഹിന്ദി പ്രചാരണത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടുകയും ചെയ്തു. സാഹിത്യ പരിചയം. കാക്ക കലേക്കർ ഉച്ചകോടിക്ക് വിചാരത്തെ. കാക്ക കലേക്കർ ഉയർന്ന ചിന്താഗതിക്കാരനായിരുന്നു. അപ്നി ഭാഷ ഔർ അലഗ് ശൈലിക്ക് കാരൺ സാഹിത്യ ക്ഷേത്രമേ വേ അപ്നെ ലിയെ ഏക് സ്ഥാൻ പാനെ ലഗെ. അദ്ദേഹത്തിൻ്റെ ആ സാഹിത്യ ശൈലി എല്ലാം തന്നെ കാരണം കൊണ്ട് വളരെയധികം നല്ല ഉയർന്ന സ്ഥാനം നേടുവാനായി കഴിഞ്ഞു. ഉൻകെ രചനയെ ഹർ രൂപമേ പ്രശംസനേഹി. അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം എല്ലാ രൂപത്തിലും വളരെയധികം പ്രശംസ അർഹിക്കുന്നതാണ്. രചനയെ സ്മരൺ യാത്ര ഉസ് പാർക്കെ പഡോസി ലോക്മാത സൂര്യോദയ്കാദേശ് ആദി തുടങ്ങിയവയെല്ലാമാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ. പഠിത് പാട്ടേ ആധാർ പർ വിവേചനാത്മക് ലേഖലികിയെ ദക്ഷിൺ കെ ഗംഗ ഗോദാവരി എന്നുള്ള പാഠത്തിൻ്റെ ആധാരത്തിൽ അതിൽ നിന്നുള്ള ലേഖനം എഴുതുക. ലേഖക് പരിചയം നമ്മളിതിന് മുന്നേ നോക്കി. നിബന്ധ പരിചയം. ദക്ഷിൺ കെ ഗംഗ ഗോദാവരി നാമക് അപ്നെ യാത്രാ വിവരൺമേ കാക്ക കലേക്കർ ഉൻ നദിയും കി വിശേഷത ക സുന്ദർ വർണ്ണൻ പ്രസ്തുത കർത്തേഹി. ദക്ഷിൺമേ ഗംഗ ഗോദാവരി എന്നുള്ള ഈ യാത്രാ വിവരണത്തിൽ അദ്ദേഹം നദികളുടെ വിശേഷതയുടെ സുന്ദരമായ ചിത്രണമാണ് വർണ്ണിക്കുന്നത്. ഉൻകെ അനുസാർ ഭാരത് കി പാവൻ നദിയോമേ ഗംഗാക്കെ ബാദ് ഗോദാവരി ക വിശേഷ മഹത്വ ഹെ. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഭാരതത്തിൽ പവിത്രമായ നദികളിൽ ഗംഗ നദിക്ക് ശേഷം ഗോദാവരി നദിക്കാണ് പ്രത്യേക മഹത്വമുള്ളത്. കാവ്യാത്മക് ശൈലിയുമേ ഗോദാവരിക്ക് മഹിമ ക സുന്ദർ വർണ്ണനിസ് നിബന്ധിക്ക് വിശേഷത ഹെ. കാവ്യാത്മകമായ ശൈലിയിൽ നോക്കുകയാണെങ്കിൽ ഗോദാവരിയുടെ മഹിമയുടെ സുന്ദരമായ വർണ്ണനമാണ് ഈ നിബന്ധത്തിൽ കാണാൻ കഴിയുന്നത്. ദക്ഷിൺ കി ഗംഗ. ഉത്തർ ഭാരത് മേ ഗംഗാ ജോ മഹത്വ ഹേ ദക്ഷിൺ മേ ഗോദാവരി ഉത്തനാ ഹി മഹത്വപൂർണ ഹേ. ദക്ഷിണ ഭാഗത്തിലെ ഗംഗ എന്ന് പറയുന്നത് ഉത്തര ഭാരതത്തിൽ ഗംഗയ്ക്ക് എത്രത്തോളം മഹത്വമുണ്ടോ അതുമാതിരി തന്നെ തെക്കേ ഇന്ത്യയിൽ ഗോദാവരിക്ക് അത്രത്തോളം മഹത്വമുണ്ട്. മഹാരാഷ്ട്ര ഔർ ആന്ധ്ര സാമ്രാജ്യവും കെ ഗൗരവക്കെ രൂപമേ ദക്ഷിൺ മേ ദോ നദിയാം ബഹാതി ഹേ കൃഷ്ണ ഔർ ഗോദാവരി. മഹാരാഷ്ട്രയുടെയും ആന്ധ്രാപ്രദേശത്തിൻ്റെയും മഹിമ വർദ്ധിപ്പിക്കുന്നതിൻ്റെ രൂപത്തിൽ ദക്ഷിണത്തിൽ രണ്ട് നദികളാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, കൃഷ്ണയും ഗോദാവരിയും. കൃഷ്ണ ഓർ ഗോദാവരി ദോനും നദിയ ദക്ഷിൺ കെ ഉന്നത് പ്രദേശ് മേ ധനധാന്യസെ സമൃദ്ധ ബനാദേത്തിഹി. കൃഷ്ണ നദിയും ഗോദാവരി നദിയും ദക്ഷിണ ഭാരതത്തിൽ ഉയർന്ന പ്രദേശങ്ങളിൽ ഉയർന്ന വളരെയധികം ഉന്നതമായ പ്രദേശങ്ങളിലെല്ലാം ധനധാന്യ സമൃദ്ധമാക്കി തീർക്കാനായി ഉപകരിക്കുന്നു. ദോനോ നദിയാം ഹസാർ 1200 കിലോമീറ്റർ കി യാത്രാക്കർക്ക് അപ്നെ ജൽസെ ഭൂമിക്കോ ഉവർ ബനാക്കർ സമുദ്രസെ മിൽത്തിഹി. രണ്ടു നദികളും ഏകദേശം 12,000 കിലോമീറ്റർ യാത്ര ചെയ്തുകൊണ്ട് ആ ജല ആ പ്രദേശങ്ങളെല്ലാം തന്നെ വളരെയധികം സമൃദ്ധി നിറച്ചതുകൊണ്ട് സമുദ്രത്തിൽ ചെന്ന് പതിക്കുന്നു. ഇൻകെ ഗോദാവരി ക മഹാത്മ്യ അനോക്കാഹി. ഇതിൽ ഗോദാവരിയുടെ മഹാത്മ്യം വളരെയധികം വിചിത്രമാണ്. ഉസ്കെ അന്തർ സാരാ മഹാരാഷ്ട്ര ജാത്താഹെ. ഗോദാവരി നദിയുടെ ഇടയിൽ മഹാരാഷ്ട്രം മൊത്തം വരുന്നു. മൈസൂർ കാബി അന്തർഭാവ് ഹോത്താഹെ ഓർ ആന്ധ്രാക്ക സാരാബാഗ് ആജാത്താഹെ. മൈസൂരിൻ്റെയും ആന്ധ്രയുടെയും കുറേ ഭാഗങ്ങൾ കടന്നു വരുന്നു. ഗോദാവരിക്ക് സാമ്നെ നീൽ നദി കുച്ച് ബി നഹി ഹേ. ഗോദാവരിയുടെ മുന്നിൽ നീൽ നദി ഒന്നും തന്നെ അല്ല എന്നാണ് പറയുന്നത്. ഗോദാവരിക്ക് മഹിമ
भारत का अमर और अतुल महाकाव्य रामायण में गोदावरी वर्ण हे भारत वाले अमूल्य ग्रंथ महाकाव्य रामायण गोदावरी कुछ वर्णिक श्रीराम और सीता को अत्यंत सुख इस तट पर मिलते हे और उसे भोगते हे श्रीराम सीतादेवी वाले सुखम ई नदी तीर लगे अब नील अनुभविके सीता के वियोग में श्रीराम यही दुख का अनुभव करते സീതയുടെ ആ വേർപാടിൽ ശ്രീരാമൻ ആ ദുഃഖം വളരെയധികം അനുഭവിച്ചറിയുന്നു. രാജ്യ ചോടുക്കർബി രാം ദുഃഖിതനഹി, ഈ രാജ്യം ഉപേക്ഷിച്ചിട്ട് പോലും രാമൻ ഒരിക്കലും ദുഃഖിച്ചിട്ടില്ല. കിന്തു ഗോദാവരി നദിക്ക് കിനാരെ സീത ഓർ ലക്ഷ്മൺ കേ സാത് മനായേ ഹുയേ ആനന്ദ് ക അന്ത് ഹോത്തേഹി രാം ക ഹൃദയ ദുഃഖ് സേ ബരാഗയ ഖയാത. എന്നാൽ ഗോദാവരി നദിയുടെ തീരത്ത് സീതയുടെയും ലക്ഷ്മണനോടൊപ്പം ആ കഴിച്ചുകൂട്ടിയിരുന്ന ആനന്ദത്തിൻ്റെ അവസാന ദിവസങ്ങൾ രാമൻ്റെ ഹൃദയത്തിൽ വളരെയധികം ദുഃഖം നിറയ്ക്കുന്നതായിരുന്നു. സമ്പൂർണ്ണ കല ഗോദാവരിക്ക് സമ്പൂർണ്ണ കല ഭദ്രാചലം സേഹി ദേക്കീജ സക്തി ഹേ, ഗോദാവരിയുടെ മുഴുവനായിട്ടുള്ള കലയും ഭദ്രാചലത്തിൽ കാണാനായി കഴിയുന്നു. ഇസ്ക പാട്ടേഡ് സൗ മീറ്റർ ത ചൗഡാഹേ, വളരെയധികം ഏകദേശം 250 മീറ്ററോളം വളരെയധികം വീതിയിലോടുന്നു. ഭദ്രാചലം സേ രജമുദ്രി ത അഖണ്ഡ് ഗോദാവരി ഭക്തി ഹേ, ഭദ്രാചലത്തിൽ നിന്നും രാജമുദ്രി വരേക്കും ഈ ഗോദാവരി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഉസ്കേ ബാദ് ഏ കൗർ ഗൗതമി ഗോദാവരി ദൂസരി ഓർ വശിഷ്ഠ ഗോദാവരി ബീച്ച് മേ ദ്വീപ് സമേത് കയ്യി പ്രദേശിയ ഹാം ഹരാബരാബനാദേത്തി ഹേ, അതിനുശേഷം ഒരു ഭാഗത്ത് ഗൗതമി ഗോദാവരി എന്നും ഇനിയൊരു ഭാഗത്ത് വശിഷ്ഠ ഗോദാവരി എന്നും ഇടയിൽ ദ്വീപ് നിറഞ്ഞിരിക്കുന്ന പ്രദേശത്തിൽ ഇവിടെ പച്ച നിറമുള്ളതാക്കി തീർക്കുന്നു. ഇൻ പ്രദേശവും മേ വേദ് ഘോഷവും സേ ദേശ് തഥാ ദിമാകോ പുണ്യബനാനെ വലെ ബ്രാഹ്മൺ രഹത്തേ ആയേ ഹേ, ഈ പ്രദേശങ്ങളെല്ലാം വേദമന്ത്രങ്ങൾ മുഴക്കിക്കൊണ്ട് ദേശത്തിൻ്റെ ആ പ്രദേശങ്ങളെല്ലാം തന്നെ അവിടെയുള്ളവരെയെല്ലാം തന്നെ പുണ്യമാക്കി തീർക്കുന്ന ബ്രാഹ്മണന്മാർ ഉണ്ട്. രാജമുദ്രിക്ക് പാസ് ഗോദാവരിക്ക് ശോഭ കുച്ചാനോക്കി ഹേ, രാജമുദ്രിയുടെ അടുത്ത് ഗോദാവരിയുടെ ശോഭ വളരെയധികം പ്രാധാന്യമേറിയതാണ്. ഗോദാവരിക്ക പ്രവ മൻ മോഹലേതാ ഹേ, ഗോദാവരിയുടെ ഒഴുക്ക് മനസ്സിനെ വളരെയധികം സന്തോഷപ്പെടുത്തുന്നു. പവിത്രപ്രധാൻ ഗോദാവരി പവിത്രപ്രധാൻ നദി ഹേ, ഗോദാവരി വളരെയധികം പവിത്രതയ്ക്ക് പ്രാധാന്യമേറിയ നദിയാണ്. ഗംഗാമയ്യക്ക് ബാദ് ഭാരതവാസി ഗോദാവരിക്ക് മഹിമാക്ക ഗായൻ കർത്തേ ഹേ, ഗംഗാ മാതാവിന് ശേഷം ഭാരതവാസികളെല്ലാം ഗോദാവരി നദിയുടെ മഹിമ പാടുന്നു. ഭക്ത് ലോക് ഹർ രോജ് ഇസ് നദിക്ക് ലഹരവും പർസേ മന്ദിർ കെ ഗണ്ഡ്നാഥ് കി ലഹരവും കോ ഇസ് പാർ ഉസ് പാർ തക് ബേജ്തേ രഹത്തേ ഹേ, ഭക്തരായ ജനങ്ങൾ ദിവസേന ഈ നദിയുടെ തിരമാലകളിൽ നിന്നും അമ്പലത്തിലേക്ക് ഉള്ള ആ മണിയുടെ മണിമുഴക്കത്തോടുകൂടി തിരമാലകളെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കുന്നു. സംസ്കൃതിക്ക് ഉപാസക് ഭാരദ്വാസി ഇസ് താൻ പർ ഗംഗാ ജൽ കെ കലശ് ആദേ ഗോദാമി മുടാൽത്തെ ഹേ, ഫിർ ഗോദാവരിക്ക് പാനീസെ ഉനേം ബർക്കർ ലേ ജാത്തേ ഹേ, സംസ്കാരത്തിൻ്റെ ഉപാസകരായിരിക്കുന്ന ഭാരതവാസികൾ ഈ സ്ഥാനത്ത് ഗംഗയിലെ ജലത്തിൻ്റെ ആ കലശം പകുതി ഗോദാവരിയിൽ നിന്നും എടുക്കുകയും പിന്നീട് ഗോദാവരിയിലെ വെള്ളത്തെയും കൊണ്ട് പോവുകയും ചെയ്യുന്നു. യ ബഹുത് ഹി ഭവ്യ വിധി ഹെ ഹർ ഭാരതവാസിക്കെ മന്മേയ ഭക്തിരസ് പ്രത്യേക ഹൃദയമേ പരാഹുവാ ഹേ, ഓരോ ഭാരതവാസികളുടെയും മനസ്സിൽ ഈ ഭക്തിരസ പ്രത്യേകമായിട്ടുള്ളത് അവരുടെ ഹൃദയത്തിൽ കൊണ്ടാണ് നടക്കുന്നത്. പ്രകൃതി ഗോദാവരി നദി സേ പ്രകൃതി ബി ബഹുത് സുന്ദർ ബനീപടി ഹെ, ഗോദാവരി നദിയുടെ പ്രകൃതി വളരെയധികം സുന്ദരമാണ്. ഇസ് നദിക്ക് കാരൻ രാജമുദ്രി ഓർ ധവലേശ്വരിക്ക് സുഗി ബസ്തി ആനന്ദ് മനാരഹി ഹേ, ഈ നദി കാരണം രാജമുദ്രിയിലും ധവലേശ്വരിയിലും വളരെയധികം ആ പ്രദേശങ്ങളെല്ലാം തന്നെ ആനന്ദം കൊണ്ടാടുന്നു. ഈസ് ഓർ ജഹാം കഹി നസർ ദൗഡായി ജാത്തി ഹേ വഹാം പ്രാകൃതിക് സുഷമ മന്മോലേത്തി ഹേ, ഈ ഭാഗത്ത് വളരെയധികം ആ കാഴ്ചകൾ കാണാനായി കഴിയും. പ്രകൃതിയുടെ ഭംഗി മനസ്സിനെ എന്നും സന്തോഷപ്പെടുത്തുന്നതും ആക്കുന്നു. ഇസ്കേ കാരൺ വൻശ്രീക്ക് ശോഭ പൂരി പൂരി കിലി ഹുയി ഹേ, ഇതു കാരണം വനത്തിൻ്റെ വളരെയധികം ഭംഗി തന്നെ വളരെയധികം നിറഞ്ഞു നിൽക്കുന്നു. ചാരോ മോർ സുന്ദരതാക്കോ സ്ഥാൻ പ്രാപ്ത് ഹേ, നാല് ഭാഗത്തും സൗന്ദര്യമാണ് നിറഞ്ഞു നിൽക്കുന്നത്. മാതാ ഗോദാവരി മാതാ സമാൻ ഹേ, ഗോദാവരി അമ്മയെ പോലെയാണ്. രാം ലക്ഷ്മൺ സീത ഓർ ജഡായു കോ സ്നേ അപ്നാം മാതൃസ്നേഹിയ ഹേ, രാമൻ ലക്ഷ്മണൻ സീത ജഡായു എല്ലാം മാതൃസ്നേഹം
പകർന്നു കൊടുത്തു. ഇസ്കെ കിനാരെ പർ അനേക അനേക ശൂരവീർ പൈതാ ഹുയേ, ഹീദിൻ്റെ തീരത്ത് ധാരാളം ശൂരവീരന്മാർ ജനിച്ചിട്ടുണ്ട്. ഇസ്കെ കൃപാസെ സാരേ രാജ്യമേ രാവൺ ഖാൻ ആശോകർ രാം രാജ്യ സ്ഥാപിത ഹോ സക്ത. ഈ കൃപ കൊണ്ട് മുഴുവൻ രാജ്യത്തിലും രാവണൻ്റെ നാശം സംഭവിച്ചതിന് ശേഷം രാമരാജ്യം സ്ഥാപിക്കാനായി കഴിഞ്ഞു. ഇസ്കെ ജൽമേം അമോത് ശക്തി, ഹീദിൻ്റെ വെള്ളത്തിന് വളരെ വലിയ ശക്തിയാണുള്ളത്. ഹരേ ബിന്ദുമേ മഹിമാ ബരിപടി, ഹേ ഓരോ ബിന്ദുക്കളിലും അതിൻ്റെ മഹിമയാണ് നിറഞ്ഞിരിക്കുന്നത്. ഗോദാവരി മമതാമയി മാതാഹെ, ഗോദാവരി വളരെയധികം ദയ നിറഞ്ഞ അമ്മയാണ്. യ ഭാരത് ക ഗൗരവഹെ, ഭാരതത്തിൻ്റെ ഒരു അഭിമാനവും കൂടിയാണ് ഗോദാവരി നദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിനടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും അമർത്താനും മറക്കരുത്.